നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോ വരുന്നത് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വിഭാഗം മത സംഘടനകളുടെ നേതൃത്വത്തിൽ തടസ്സപ്പെടുത്തിയ വിഷയങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ തുറമുഖത്തിനെതിരായിട്ട് സമരം ചെയ്യുന്ന ആളുകൾ ഒരിക്കലും തുറമുഖം നിലനിൽക്കുന്ന മുല്ലൂർ പ്രദേശത്ത് ഉള്ളവരല്ല. അവർ എല്ലാവരും തന്നെ കിലോമീറ്ററുകളോളം ദൂരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. മുല്ലൂർ പ്രദേശത്ത് ഭൂമിയും വസ്തുവും വീടും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുള്ള വലിയൊരു വിഭാഗം ഇവിടെയുണ്ട്. അവരാരും തന്നെ ഈ സമരത്തിലില്ല. അവിടെ മത്സ്യബന്ധനം ലറ്റിൻ കത്തോലിക്ക വിഭാഗത്തിലുള്ളവർ ഇപ്പോൾ തുറമുഖം നടക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് അവർ മത്സ്യബന്ധനം നടത്തിയിരുന്നില്ല. അവിടെ പാറക്കെട്ടുകളാണ്. അവിടെ ചിപ്പി, കക്ക, ലോബ്സ്റ്റർ ഇതെല്ലാം തന്നെ എടുക്കുന്ന നൂറ്റാണ്ടുകളായിട്ട് നാടാർ സമുദായത്തിലെയും പട്ടികജാതി വിഭാഗത്തിലുള്ള ആൾക്കാരും അതേപോലെ തന്നെ വിഴിഞ്ഞം നോർത്തിലുള്ള മുസ്ലിം വിഭാഗത്തിലുള്ളവരുമാണ് അവിടെ വന്ന് ചിപ്പി എടുത്തിരുന്നത്. അപ്പോൾ അവരുടെ തൊഴിലാണ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതായത് അവിടെ മത്സ്യബന്ധനം ചിപ്പി, കക്ക, ലോബ്സ്റ്റർ എടുത്തിരുന്ന ആളുകളുടെ ജീവനോപാധികൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. പക്ഷേ ആർക്കും പരാതിയില്ല. കാരണം എന്താ? തുറമുഖം വരട്ടെ. അതേസമയം ഇന്നും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് വിഴിഞ്ഞം കടപ്പുറത്ത് നിന്നും ബോട്ടുകളിലും വള്ളങ്ങളിലും പോയി മത്സ്യമെടുക്കുന്നത്. അവരാണ് രാവിലെ 3 മണിക്ക് മത്സ്യം പിടിക്കാൻ പോയി 10 മണിക്ക് തിരിച്ചു വന്നിട്ട് അവരുടെ വരുമാനമാർഗമെല്ലാം എടുത്തിട്ടാണ് ഈ വരുമാനമെല്ലാം നഷ്ടപ്പെടുത്തിയ വലിയൊരു വിഭാഗം ജനതയുടെ മുന്നിൽ വന്ന് സമരം ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നത്. ഇത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇത് കേരളത്തിലെ മുഴുവൻ മനസ്സാക്ഷിയുള്ള ജനങ്ങളും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെ 500 വരുന്ന കർഷകരും കർഷക തൊഴിലാളികളുമുണ്ട്. നമ്മുടെ ഭൂമിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വീട്, ജോലി, വസ്തു ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ പ്രദേശത്തുള്ള ആൾക്കാരാണ്. ഏതെങ്കിലും ഒരാളിന് ഭൂമിയോ വസ്തുവോ വീടോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർക്ക് കുറേ പേർക്കെങ്കിലും നഷ്ടപരിഹാരം കൊടുത്തു. വീട് നഷ്ടപ്പെടുത്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പൈസ കൊടുത്തു, വസ്തുവിൻ്റെ പൈസ കൊടുത്തു. അത് പോരാഞ്ഞിട്ട് അഡീഷണലായിട്ട് 5 സെൻറ്റ് വസ്തു വീട് വയ്ക്കുന്നതിന് വേണ്ടി സർക്കാർ പാക്കേജ് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള കിട്ടാത്ത ഈ വിഴിഞ്ഞം മുല്ലൂർ തുറമുഖത്തിൻ്റെ പേരിൽ വീട് കിട്ടാത്ത, വീട് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ വീട് കിട്ടാത്ത ഏതെങ്കിലും ഒരു ലത്തീൻ കത്തോലിക്ക സഹോദരൻ ഉണ്ട് എങ്കിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പാതിരിമാർ പേര് സമൂഹത്തോട് വെളിപ്പെടുത്തണം. കാരണം എന്താ? ആർക്കെങ്കിലും മുല്ലൂർ തുറമുഖത്തിൻ്റെ പേരിൽ, അദാനി തുറമുഖത്തിൻ്റെ പേരിൽ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് പാക്കേജ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ചിപ്പി, കക്ക തൊഴിലാളികൾക്ക് കിട്ടിയിട്ടില്ല. കർഷകർക്ക്, കർഷക തൊഴിലാളികൾക്കൊന്നും കിട്ടിയിട്ടില്ല. 1000 വരുന്ന ടൂറിസം തൊഴിലാളികൾക്കൊന്നും കിട്ടിയിട്ടില്ല. കുറേ പേർക്ക് എന്തൊക്കെയോ കൊടുത്തു, അത്രയേ ഉള്ളൂ. അടുത്ത് കയർ തൊഴിലാളികൾക്ക് ഒരു നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. പിന്നെ ആരാ? ഇവിടുത്തെ വിശ്വകർമ്മ തൊഴിലുള്ള മരപ്പണി ചെയ്യുന്ന റിസോർട്ടുകളിൽ പണി ചെയ്തിരുന്ന, ടൂറിസം മേഖലയിൽ പണി ചെയ്തിരുന്ന, മരപ്പണി ചെയ്തിരുന്ന ആശാരിമാർ, അവർക്കൊരു നഷ്ടപരിഹാരവും കിട്ടിയില്ല. ഒന്നും നഷ്ടപ്പെടാത്ത ആൾക്കാരാണിപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വന്നു വന്നിട്ട് ഈ സമരം ചെയ്യുന്നത്. ഇവർ പുറം നാട്ടുകാരാണ്. വിഴിഞ്ഞം അദാനി തുറമുഖത്തിൻ്റെ പേരിൽ, മുല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖത്തിൻ്റെ പേരിൽ ഈ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് യാതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും, വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്താ നഷ്ടപ്പെട്ടത്? ഫിഷർമെൻ പോർട്ടിന് വേണ്ടി നഷ്ടപ്പെട്ടു. അന്ന് നിങ്ങൾക്ക് അവിടെ വീട് തന്നിട്ടുണ്ട്, രണ്ട് വിഭാഗമായിട്ട് തിരിച്ച്. പിന്നെ ഇപ്പോൾ പറയുന്ന വിളപ്പിൽ സമരവുമായി ബന്ധം, വിളപ്പിൽ സമരം എന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഞാനൊരു വീഡിയോ കണ്ടു, വിളപ്പിൽ സമരവുമായിട്ട് ഇതിനകത്ത് താരതമ്യം ചെയ്യണ്ട. കാരണം നഗരമാലിന്യം ഗ്രാമപ്രദേശത്ത് കൊണ്ട് തള്ളിയപ്പോൾ അതിനെതിരായിട്ട് നടത്തിയ ഒരു സമരം ഇതല്ല. ഭൂമിയും വസ്തുവുമെല്ലാം നഷ്ടപ്പെട്ടവരുടെ മുന്നിൽ ഒരു ബന്ധവുമില്ലാത്ത ഒരുപടി ആൾക്കാർ വന്ന് ഞങ്ങളുടെ മുന്നിൽ വന്ന് താണ്ഡവ നൃത്തമാടുകയാണ്, വർഗീയത പ്രസംഗിക്കുന്നു.
തീവ്രവാദം പ്രസംഗിക്കുന്നു, ആളുകളെ ചുട്ടുകൊല്ലുമെന്ന് പറയുന്നു, പോലീസ് സ്റ്റേഷൻ കത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. ഇതെല്ലാം ഞങ്ങൾ കേട്ട് സഹി കെട്ടിയിരിക്കുന്നു. ഇപ്പോഴെന്താണ് നടക്കണമെന്നറിയാം. എല്ലാ ദിവസവും രാത്രിയിൽ മതപ്രാർത്ഥന മൈക്ക് കെട്ടിവെച്ച് ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. അവിടെ മുഴുക്കെ തന്നെ മാലിന്യം കൊണ്ട് കൂമ്പാരമായിരിക്കുന്നു. അവിടെ ലാട്രിൻ സൗകര്യം വെച്ചിട്ട് അതിനെ എല്ലാം തന്നെ തുറന്നു വിട്ടിരിക്കുന്നത് നമ്മുടെ തോട്ടിലേക്കാണ്. അങ്ങനെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് സ്വൈര്യജീവിതം തകർന്നിരിക്കുകയാണ്. സമരത്തിൻ്റെ ആദ്യ നാളുകളിൽ മദ്യപാനം പരസ്യമായിട്ട് നമ്മുടെ വീടുകളുടെ മുന്നിൽ ഇടവഴികളിൽ വന്നു നിന്നിട്ട് ഇതിനെതിരായിട്ടാണ് ഞങ്ങളിവിടെ പ്രതിഷേധിച്ചത്. പിന്നെ മറ്റൊന്നെന്ത് പറയുന്നത്, മൂലംപള്ളി സമരവുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം മൂലംപള്ളിയിൽ ധാരാളം പേർക്ക് ഇനിയും വീട് ലഭിക്കാനുണ്ട്. ഇവിടെ വീട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരം ഏതെങ്കിലും ഈ സമരം ചെയ്യുന്ന ഒരു പാതിരിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിലെ ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൻ്റെ കവാടമായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇവിടുത്തെ ഈ പാതിരിക്കൂട്ടങ്ങളോട് ഞങ്ങൾ പ്രദേശവാസികൾ നാട്ടുകാർ ചോദിക്കുന്നു, നിങ്ങളിൽ ആർക്കാ വിഴിഞ്ഞം അദാനി പോർട്ടിൻ്റെ പേരിൽ വീട് ലഭിക്കേണ്ടത്? ഓഖി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇവിടെയല്ല സമരം ചെയ്യേണ്ടത്, മുല്ലൂർ കടപ്പുറത്തല്ല, മുല്ലൂർ തുറമുഖത്തിൻ്റെ അത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വിഴിഞ്ഞം ഫിഷർമെൻ പോർട്ടിൽ പോയിട്ട് നിങ്ങൾ സമരം ചെയ്യണം. അതാണ് മൂലംപള്ളിയും ഇതുമായിട്ട് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന് കേരയിൽ സമരം, അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട, രണ്ടും രണ്ടാണ്. ഇതൊരു അധിനിവേശമാണ്. മുല്ലൂരിൽ ജനിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്കിവിടെ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ചില പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ അധിനിവേശ ശക്തികൾ ഇവിടെ തമ്പടിച്ച് ഈ പ്രദേശത്ത് ഒരു അധിനിവേശ സംസ്കാരം അവർ ഇവിടെ കെട്ടിപ്പടുക്കുന്നു. ഇതിനെതിരെ ഞങ്ങൾ ജാഗരൂകരാണ്. അവർക്കാദ്യമായിട്ട് ലറ്റീൻ കത്തോലിക്ക പുരോഹിതന്മാരുടെ വികസനത്തിന് എതിരായിട്ട് ഇന്ത്യയിൽ പല കേന്ദ്രങ്ങളിലും സമരങ്ങൾ നയിച്ച് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെങ്കിൽ അവിടെ ഒന്നും തന്നെ നാട്ടുകാർ പ്രതിഷേധിച്ചില്ല. പക്ഷേ ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൻ്റെ കവാടമായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖം ഇല്ലാതാക്കാൻ വേണ്ടി ഈ മതമൗലികവാദികൾ വന്ന സമയത്ത് ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇവർക്കെതിരായിട്ട് പ്രതിരോധ നിര കഴിഞ്ഞ 36 ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കുക. എന്തു വന്നാലും ശരി, ഈ തുറമുഖത്തെ നശിപ്പിക്കാൻ ഈ നാട്ടുകാർ ഭൂമിയും വീടും ജോലിയും എല്ലാം നഷ്ടപ്പെടുത്തിയ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ മുട്ടുമുടക്കാൻ ഈ നാട്ടുകാർ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ പോലീസ് അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടത്തെ മാനിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ പ്രദേശത്ത് നിങ്ങൾക്ക് കോടതി വിധിയെ പോലും ധിക്കരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രദേശത്ത് വന്ന് നിങ്ങൾ ഈ സമര ആഭാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയോ, നമുക്കിതിനെല്ലാം കഴിയും, ഇതെല്ലാം മാറ്റാൻ കഴിയും. നിങ്ങൾക്കറിയാമായിരിക്കും പഴയ കാലത്ത് കന്യാകുമാരിയിൽ നടന്ന സംഭവങ്ങളെപ്പറ്റിയൊന്നും നിങ്ങൾ മറന്നു പോകരുത്. നാട്ടുകാരോട് കളിക്കരുത്, നാട്ടുകാരോട് കളിക്കരുത്. പുരോഹിതന്മാരോട് ഞങ്ങൾക്കതാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ 70,000 ആളുകളാണുള്ളത്. കരയിൽ 300,000 ആൾക്കാർ ആഗ്രഹിക്കുന്നു വിഴിഞ്ഞം തുറമുഖം വരണം. തിരുവനന്തപുരം ജില്ലയിൽ ഈ ശക്തിയെ ഉണർത്തരുത്. ഇന്നിപ്പോൾ മുല്ലൂരിൽ മാത്രമാണ് ഞങ്ങൾ പ്രാദേശിക കൂട്ടായ്മ രൂപീകരിച്ചത്, മറ്റ് പ്രദേശങ്ങളിലേക്ക് ഞങ്ങൾ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. പിന്നെ മറ്റൊന്ന്, വിഴിഞ്ഞം പുനരധിവാസത്തിൻ്റെ പേരിൽ വലിയതുറയിലും മറ്റ് പ്രദേശങ്ങളിൽ ശംഖുമുഖത്തുമൊക്കെ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സഹോദരന്മാർക്ക് വീടില്ലാതായിട്ടുണ്ട്. അത് ഈ പുനരധിവാസമല്ല, ഓഖി ദുരന്തത്തിലാണ്. എന്തിനാ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഈ പള്ളി വഴി വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്? നിങ്ങളെന്തിനാ ഞങ്ങളുടെ പ്രദേശത്ത് സർക്കാരിൻ്റെ ഭൂമിയിൽ വിഴിഞ്ഞം കടപ്പുറത്ത് പള്ളി എന്തിനാ പള്ളിപ്പണം പിരിക്കുന്നത്? മീൻ വാങ്ങാൻ പോകുന്ന ആളുകളിൽ നിന്ന് പള്ളിപ്പണം പിരിക്കുന്നു. തുറമുഖ വകുപ്പോ കോർപ്പറേഷനോ പിരിക്കേണ്ട ലേലം അല്ലെങ്കിൽ ആ പണം പിരിക്കുന്നത് പള്ളിയാണ്. ഇതിനെ ഞങ്ങൾ അംഗീകരിച്ചു തരണോ? നിങ്ങളെന്താ സർക്കാരാണോ? നിങ്ങളെന്താ കോടതിയാണോ? വിഴിഞ്ഞത്തെന്തിനാണ് നിങ്ങൾ ചുങ്കം പിരിക്കുന്നത്? 3 കോടി രൂപയ്ക്കല്ലേ നിങ്ങൾ ഒരു വർഷം അവിടെ കടപ്പുറത്ത് നിന്ന് തുറമുഖ വകുപ്പിൻ്റെ സർക്കാരിൻ്റെ പ്രദേശത്ത് നിന്ന് നിങ്ങൾ കരം പിരിക്കുന്നത്? ആര് മത്സ്യം പിടിക്കാൻ വന്നാലും വാങ്ങാൻ വന്നാലും നിങ്ങൾക്ക് ചുങ്കം തരണം. ഇത് സർക്കാരാണ് പരിശോധിക്കേണ്ടത്. ഇത് സർക്കാർ പരിശോധിക്കണം. എൻ്റെ ബഹുമാനപ്പെട്ട മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലുള്ള സാധാരണക്കാരായ ആൾക്കാർ മനസ്സിലാക്കേണ്ടത് ഈ സമരം നിങ്ങളെ പറ്റിക്കുകയാണ്.
പുരോഹിതന്മാർ നിങ്ങളെ പറ്റിക്കുക. ആ വിഭാഗത്തിൽ വിദ്യാഭ്യാസവും വിവേകവുമുള്ള വലിയൊരു ജനത ആഗ്രഹിക്കുന്നു വിഴിഞ്ഞം തുറമുഖ ഭരണം. അവർക്കറിയാം ഈ പ്രദേശത്ത് എന്തിനാണ് തുറമുഖത്തിന് വേണ്ടി കണ്ടെടുത്തതെന്നറിയാം. അവിടെ ഈ ലറ്റീൻ കത്തോലിക്ക വിഭാഗം ആരും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് സർക്കാർ ആ പ്രദേശത്ത് ഈ തുറമുഖത്തിന് വേണ്ടി ഭൂമി കണ്ടുപിടിച്ചത്. മറ്റൊരു തുറമുഖം ഫിഷർമൻ പോർട്ട് 1962 അന്നത്തെ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി എസ് കെ പട്ടീൽ തറക്കല്ലിട്ട തുറമുഖം 60 വർഷമായിട്ട് അത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? ഈ പുരോഹിതന്മാർ കാലാകാലങ്ങളിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഇളക്കിവിട്ട് രണ്ട് മതവിഭാഗങ്ങളുമായി അടിയുണ്ടാക്കി അവിടെ ഇപ്പോൾ ഒരു നോമാൻസ് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ കടന്നു ചെല്ലാൻ പാടില്ലാത്ത ഒരു സ്ഥലമായി ആ വിഴിഞ്ഞത്ത് ഒരു പ്രദേശമുണ്ട്. കാരണമാരാ? ഈ മതപുരോഹിതന്മാരാണ്. ഇവർ വികസനത്തെ തുരങ്ക് കൂടംകുളം പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചതുപോലെ വേദാന്ത ടെർമിനൽ പ്രോജക്റ്റിന് സ്റ്റെർലൈറ്റ് കോപ്പർ സ്റ്റെർലൈറ്റ് കമ്പനിയെ അട്ടിമറിച്ചതുപോലെ വിഴിഞ്ഞം തുറമുഖത്തെ അട്ടിമറിക്കാനാണ് ഇവിടുത്തെ ലറ്റീൻ കത്തോലിക്ക പാതിരിമാർ തയ്യാറാകുന്നത് എങ്കിൽ ഈ നാട്ടുകാരായിട്ടുള്ള ജനങ്ങൾ, ഞങ്ങൾ സംഘടിതരാണ്, നിങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നീങ്ങും. ഇതൊരു സൂചനയാണ്. ഇത് ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങൾ നിങ്ങൾ നശിപ്പിക്കുന്നു. ഈ മുള്ളൂർ പ്രദേശത്ത് വന്ന അമ്പലങ്ങളുടെ ബോർഡുകൾ നിങ്ങൾ നശിപ്പിക്കുന്നു. ഞങ്ങൾ വയ്ക്കുന്ന, നാട്ടുകാർ വയ്ക്കുന്ന ബോർഡുകൾ നിങ്ങൾ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്നു. ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴി നടക്കാൻ കഴിയുന്നില്ല. ഈ പരിസരത്തുള്ള ആളുകൾക്ക് അവരുടെ പള്ളിയുടെ പ്രാർത്ഥന ഇപ്പോൾ അദാനി തുറമുഖത്തിൻ്റെ റോഡിലായിരിക്കുകയാണ്. ഇത് നാട്ടുകാർക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. ഇതിനെതിരായിട്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നിങ്ങൾക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുക. ഭാവിയിൽ വരും നാളുകളിൽ ചന്തകൾ ബഹിഷ്കരിക്കുന്നതും മത്സ്യം ബഹിഷ്കരിക്കുന്നതും ഉൾപ്പെടെയുള്ള പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. നാട്ടുകാർ, ഞങ്ങൾ കരപ്രദേശത്തുള്ളവർ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ വെല്ലുവിളിക്കുന്നു. അത് വേണ്ട, കയ്യിൽ വെച്ചിരുന്നാൽ മതി. കാരണം ഇതെല്ലാം കണ്ടു കഴിഞ്ഞവരാണ് ഞങ്ങൾ. നിങ്ങൾ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ ഫോട്ടോകൾ നേരിട്ട് വീഡിയോ തരയല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യേ. എന്തേ ഭീഷണി വേണ്ട. നിങ്ങൾ ഒരു ഭീഷണിപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് തിരിച്ച് അതേപടി 100 കണക്കിന് ഭീഷണികൾ തിരിച്ച് ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ വിവേകം അതിനനുവദിക്കുന്നില്ല. നിങ്ങൾ ഭരണഘടനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ കത്തിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തില്ലേ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ? ആ പാവപ്പെട്ട ആളുകളെ നിങ്ങൾ കേസുകളിൽ പ്രതിയായിക്കൊണ്ടിരിക്കുകയല്ലേ? എന്തിനു വേണ്ടി? നിങ്ങൾ പുനർചിന്തനം നടത്തണം. നിങ്ങൾ പുനർചിന്തനം നടത്തണം. പഴയ കാലത്ത് നിങ്ങളോട് ചോദിക്കാനും പറയാനും ആരുമില്ല. പക്ഷേ 40 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഈ നെല്ലിക്കുന്ന് കടക്കുളം മുല്ലൂർ പ്രദേശത്തു നിന്ന് ഓടിയ ചരിത്രം നിങ്ങൾ മറക്കരുത്. ഞങ്ങൾ അക്രമത്തിന് തയ്യാറല്ല. നിങ്ങൾ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ആളുകളെ ഇളക്കിവിടുന്നു, മതത്തിൻ്റെ സാരാംശങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇളക്കിവിടുന്നു. ഇത് നിങ്ങൾ നിർത്തണം. ഇത് കേരളം വിദ്യാഭ്യാസമുള്ള ജനതയാണ്, സാക്ഷരതയുള്ളതാണ് കേരളം. ഈ കേരളത്തിന് അപമാനകരമായിട്ട് നിങ്ങൾ മാറരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ മുന്നിൽ ഭരണകൂടവും മറ്റു സംവിധാനങ്ങളും പേടിച്ചിട്ടല്ല. ഇവിടെ ഒരു വിമോചന സമരമാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്. അതും നിങ്ങൾക്ക് നടക്കാൻ കഴിയില്ല. ഞങ്ങൾ നാട്ടുകാർ ഒന്ന് ശക്തമായിട്ട് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മറ്റു പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങളെ ചെറുക്കാൻ കഴിയും. നിങ്ങളതുകൊണ്ട് മുന്നോട്ട് പോകരുത്. സംയമനത്തോടുകൂടി, സഹിഷ്ണുതയോടുകൂടിയിട്ട് നാട്ടുകാരുടെ വികാരം, ഭൂമിയും വസ്തുവും വീടും ജോലിയും നഷ്ടപ്പെടുത്തിയ ഈ മുല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ, വെങ്ങാനൂർ വാർഡിൽ എത്രയോ ഏക്കർ ഭൂമിയാണ് അവിടെ എടുത്തത്, അതിൽ എത്രയോ വീടുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങൾ സഹിച്ചില്ല. നിങ്ങൾക്ക് ഏത് വീടാണ് പോയിട്ടുള്ളത്? അതുകൊണ്ട് സംയമനവും സഹിഷ്ണുതയും മതപുരോഹിതന്മാർ സ്വീകരിക്കണം. സ്വീകരിച്ചുകൊണ്ട് പാവപ്പെട്ട ഈ മത്സ്യത്തൊഴിലാളികളെ ഇളക്കിവിട്ട് ഈ തുറമുഖത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന ഈ ശ്രമത്തിനെതിരായി, ഇത് രാജ്യദ്രോഹ പ്രവർത്തനമാണ്. അവിടെ നിങ്ങൾ തീവ്രവാദ പ്രസംഗം നടത്തും. ഇതെല്ലാം നിങ്ങൾ മതിയാക്കും. ഭരണഘടനയെ നിങ്ങൾ വെല്ലുവിളിക്കരുത്, നിയമത്തെ വെല്ലുവിളിക്കരുത്, പോലീസിനെ നിങ്ങൾ മർദ്ദിക്കുന്നത് മതിയാക്കണം. പോലീസിനും നിയമവും പട്ടാളവും എല്ലാം പ്രീസ്റ്റുമാരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് അവിടെയുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വിവേചന ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.